ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു സിംപ്ലി യു ക്യാൻ. അപ്പോൾ ഇന്നും ഒരു റമദാൻ ക്രാഫ്റ്റ് ആണ് കേട്ടോ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ക്രാഫ്റ്റ് ഗ്ലിറ്റർ ഫോം ഷീറ്റ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം. ഞാനിവിടെ റെഡും ഗോൾഡും കളറും ഗ്ലിറ്റർ ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് കുറച്ച് സ്റ്റാറുകൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റാർ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കാർഡ്ബോർഡിൽ ആദ്യം ഒരു സ്റ്റാറിൻ്റെ ഷേപ്പ് വരച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് വെച്ചിട്ട് നമുക്ക് ആ ഫോം ഷീറ്റിലൊന്ന് ട്രേസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ആ സ്റ്റാറിൻ്റെ ഷേപ്പ് അതിൽ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ സ്റ്റാർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ വേറെ 5 പീസും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഗോൾഡൻ കളറ് ഫോം ഷീറ്റിന്നും ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഫോം ഷീറ്റിൽ ചെറിയ റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഗോൾഡൻ കളർ ഫോം ഷീറ്റൊന്നും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ പീസുകളെന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു റെഡ് കളർ ഫോം ഷീറ്റ് എടുത്തിട്ട് അതിലൊരു ചെറിയ മൂൺ ഷേപ്പും കൂടെ വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ആ മൂണിൻ്റെ ഷേപ്പും വരച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ത്രെഡാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ജൂട്ട് ത്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ജൂട്ട് ത്രെഡോ അല്ലെങ്കിൽ കോട്ടൺ ത്രെഡോ എടുക്കാം. പിന്നെ ഒരു ചെറിയ പീസ് ഫോം ഷീറ്റും കൂടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈസ് വരുന്നത് 15 cm നീളവും 6.5 cm വീതിയും ആണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് 1 cm വീതിയിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്തത് വരെ ഇതുപോലെ ചെറിയ സ്ട്രിപ്സ് ആയിട്ട് ആ പീസ് മുഴുവനായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ആ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് ആ ത്രെഡിൻ്റെ ഒരു സൈഡ് അതിൽ വെച്ചിട്ട് റോൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനത് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ത്രെഡൊക്കെ വെച്ചിട്ട് ടെസ്സലൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ വേറെ 2 പീസും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 3 പീസാണ് കേട്ടോ വേണ്ടത്. ഇനി 3 ഐസ്ക്രീം സ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് ട്രയാംഗിൾ ഷേപ്പിലൊന്ന് അറേഞ്ച് ചെയ്ത് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഐസ്ക്രീം സ്റ്റിക്ക് 3 ഇതുപോലെ അറേഞ്ച് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫോം ഷീറ്റിൽ നിന്ന് കട്ട് ചെയ്തിട്ടുള്ള റൗണ്ട് ഷേപ്പുകൾ ഇതിലൊന്ന് അറേഞ്ച് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം നിങ്ങൾ എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് അറേഞ്ച് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ആ ഫോം ഷീറ്റ് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള 3 ത്രെഡും ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ത്രെഡ് എടുത്തിട്ടുള്ളത് മിഡിലിൽ വരുന്നത് വലിയ ത്രെഡും മറ്റു 2 സൈഡിലും ചെറിയ ത്രെഡും ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതെല്ലാം ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ അതിൽ തന്നെ സ്റ്റാറുകളും അറേഞ്ച് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ത്രെഡിൽ 2 സ്റ്റാർ വീതമാണ് കേട്ടോ വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നത്. പിന്നെ ആ മിഡിൽ വരുന്ന ആ ഒരു ത്രെഡിൽ നമ്മൾ ആ കട്ട് ചെയ്തിട്ടുള്ള മൂണിൻ്റെ ഷേപ്പും പിന്നെ ആ ഗോൾഡൻ കളർ സ്റ്റാറും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ അറേഞ്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി അതെല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാ പീസും ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗോൾഡൻ കളർ ഫോം ഷീറ്റിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ള റൗണ്ട് ഷേപ്പുകൾ ഓരോ സ്റ്റാറിൻ്റെ ഒക്കെ ഇടയിലൊക്കെ ആയിട്ട് ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ അതാ എല്ലാ പീസും അങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഐസ്ക്രീം സ്റ്റിക്കിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ചെറിയൊരു പീസ് ജൂട്ട് ത്രെഡും കൂടെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് തന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റമദാൻ ക്രാഫ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് ഫോം ഷീറ്റ് ഇല്ലെങ്കിൽ കളർ പേപ്പർ വെച്ചിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷേ ഗ്ലിറ്റർ ഫോം ഷീറ്റാണ് ഒന്നുകൂടെ ഒരു ഭംഗി ഉണ്ടാവുക. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് പിക്ചേഴ്സൊക്കെ എനിക്ക് വാട്സപ്പ് വഴി സെൻഡ് ചെയ്ത് തരണേ. വാട്സപ്പ് നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിൻ്റെ മുന്നേയും കുറേ റമദാൻ ക്രാഫ്റ്റുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പോയി കണ്ട് നോക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ ഒരു അടിപൊളി ക്രാഫ്റ്റുമായിട്ട് വരാം. താങ്ക് യു.